ഞാൻ തന്ന മെസ്സേജ് എൻകോഡ് ചെയ്ത് വിടാനായിട്ട് എൻകോഡ് ചെയ്ത് വിടാനായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു എൻ ലെറ്റർ കെയേക്കാളും വലിയ ഒരു മെസ്സേജ് എടുത്തിട്ട് ഒരു ലീനിയർ കോഡ് എടുത്തിട്ട് മൾട്ടിപ്ലൈ ചെയ്ത് വിടുന്നു. അല്ലെങ്കിൽ ലീനിയർ കോഡ് എടുക്കുക എന്ന് പറയുന്നതിന് സിമിലർ ആണ്. ഓക്കെ, നമുക്ക് ഒരു അപ്പൊ ഇപ്പൊ ഇപ്പൊ നമുക്ക് അറിയാം വി ഈക്വൽ ടു യു ജി, നമ്മൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞു വി ഈക്വൽ ടു യു ജി. ജി ഒരു ജനറേറ്റർ മാട്രിക്സ് ആയതുകൊണ്ട് ജിന്റെ ജനറേറ്റർ മാട്രിക്സ് ജി ക്യാൻ ബി റിട്ടൺ ആസ് ഐ എക്സ്. സോ ഇറ്റ് ഈസ് യു കോമ യു എക്സ്. ഓക്കെ ഓക്കെ, സോ ദിസ് ഇസ് ദ തിങ്. Now, now this is, so once you, if you are able to write like this, then it is simple, you know how to find what we call UE. Okay. If you are able to write G in this fashion, if you are able to write G in this fashion, okay. Now, generator matrix should be in the standard form. If G can be written in the standard form. Otherwise, sir. Okay. So now we will do one problem. Suppose. Sir, Aditya's camera battery is low. Network issue. I need to call him. No problem. So suppose that a linear code C has a generator matrix, right? 1 1 0 1 1 0 1 1 1 1 0 1 1 0 1 1 0 1 1 0 1 1 0 0 1 1 0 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
Now, suppose that you have given a V. Suppose you have a V there. V is okay. V is this one. 0 0 0 0 1 0 1. Now we have to find U. What is U? നമുക്ക് അത്രയൊക്കെ ചെയ്യണോ എന്നൊക്കെ സ്റ്റാൻഡേർഡ് ഫോം ആക്കാൻ പറ്റുമോ എന്ന് നോക്കുക എന്ന് പറഞ്ഞ സ്നേഹ അതിന് ചെറിയ കുഴപ്പമില്ല. സ്റ്റാൻഡേർഡ് ഫോം ആക്കാൻ പറ്റിയില്ലെങ്കിൽ എന്താ ചെയ്യാം? നമ്മൾ കുടുങ്ങിയില്ലേ? ഒരു മാട്രിക്സ് കറക്റ്റായിട്ട് സ്റ്റാൻഡേർഡ് ഫോമിലേക്ക് മാറ്റാൻ പറ്റുന്നില്ല എന്ന് നമുക്ക് അറിയില്ല. Currently, till now, it is not easy to say whether the given matrix can be converted into standard form or not. We don't know that. So what will we do? Now you can see that the number of this is a matrix, so it has 5 rows. Isn't it? Mm-hmm. So the dimension is 5. Alright, dimension of the linear code is 5. So we will take, you assume that u v equal to u 1, like then a b c d e. Okay, where every a b c d e are either 0 or 1. Now what? Now you multiply that. So we have 0 0 0 0 1 0 1 equal to a b c d e g. So now we will get 5 equations. With a 5 unknown. So solve for it. You can solve for it. Isn't it? You can solve for it. Let us see. What is the first one? I don't know. C0.
you first write everything. That will be easy. Lastly, you can get C equal to 0 and D equal to 0. E equal to 0, D equal to 0, or A equal to 0. So we have A equal to 0, C equal to 0, D equal to 0. So that means A equal to 0. A 0. Last third one in B 1 on it. Last in so from here we can get B equal to 1. So that means E equal to 1. Because from here B equal to 1, E equal to 1. Therefore, the code U is 0, 1, 0, 0, 0, 0, 1. I think so. Okay. So this is the code. This way you have to find the, what we say, the code. Okay. Easy, because basically standard matrix kind of thing. Or linear equations only in the variable. Much a formula convert in the G. So the number of the G is the left in the multiplication are in order, not from the right. Okay. Is it a 3G or not? 3G or not? Okay. No. Okay. Suppose D is a standard matrix, okay? V equal to UG. G is in the standard form, so you can write UX. Isn't it? UX. So the first K digit, so this has N digits, isn't it? This is a column matrix of N digits. Of which first K digit is called information B. Okay, first K digit is called information digit. Why? That is the information that we are trying to send. Coding. Okay. Our second, code is our digit, K digit. That is why we have to multiply the V at N code. Second, this is K digit, baki N minus K digit. We call that redundancy. Redundancy.
So the first k digits are called information digits. Second, the last n minus k digits are called redundancy or redundancy. Okay. Somebody has shown it. I don't know who. The? Are they or all the phone noise? ഹായ് ഹെഡ്ഫോണിന്റെ പ്രശ്നമായിരിക്കും. ഓക്കെ, അപ്പം ഒരു ജനറേറ്റർ മാട്രിക്സ് കൊണ്ട് നമുക്ക് കൊണ്ട മെച്ചങ്ങളാണ് ഇത്രയും നാളെ നമ്മൾ ഇത്രയും കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ തന്നെ ജനറേറ്റർ മാട്രിക്സ് ഇസ് ഇൻ ദ സ്റ്റാൻഡേർഡ് ഫോം. സ്റ്റാൻഡേർഡ് ഫോമിലാവുന്ന ജനറേറ്റർ മാട്രിക്സിന്റെ കാര്യങ്ങളാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. സ്റ്റാൻഡേർഡ് ഫോമിൽ അല്ലാത്ത കാര്യങ്ങൾ നമുക്ക് സ്റ്റാൻഡേർഡ് ഫോമിൽ തന്നെ എല്ലാം കിട്ടുന്ന നിർബന്ധമൊന്നുമില്ല. ഇല്ലേ ഇല്ലേ പോയോ? എന്താ ചെയ്യാ? അപ്പം നമ്മുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ജനറേറ്റർ മാട്രിക്സ് ഇല്ല എങ്കിൽ എന്താ കുഴപ്പം? എല്ലാ മാട്രിക്സ് എല്ലാ ലീനിയർ കോറിന് ജനറേറ്റർ മാട്രിക്സ് ഉണ്ടാകുന്ന നിർബന്ധമൊന്നുമില്ല. ശരിയല്ലേ? എല്ലാ ഇതിനും ജനറേറ്റർ മാട്രിക്സിന് കിട്ടണ നിർബന്ധമൊന്നുമില്ല. നമ്മൾ ഒരു എക്സാമ്പിൾ എപ്പോഴും ഒരിടത്ത് ചെയ്തായിരുന്നു. 1 0 0 0 0 1 0 0 1 ഒരു ജനറേറ്റർ മാട്രിക്സ് ഉണ്ടായിരുന്നു. ഓക്കെ, അത് ഒരു ജനറേറ്റർ മാട്രിക്സ്. പക്ഷെ അതൊരു സിമെട്രിക് സ്റ്റാൻഡേർഡ് ഫോം അല്ലായിരുന്നു ഇല്ലേ? ആ സ്റ്റാൻഡേർഡ് ഫോം അല്ലായിരുന്നു. ഓക്കെ, അപ്പൊ അതിന്റെ സി എന്തായാലും ഓർമ്മയുണ്ടോ? 0 0 0 1 0 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0
0 0 0 0 1 0 0 ഇങ്ങനെ പറ്റുമല്ലോ അല്ലെ. ചുമ നമ്മളെന്താ ചെയ്യണം, ഒന്ന് ഇൻവെർട്ടിങ് ചെയ്യാതെ അപ്പോൾ അതിന്റെ സി എന്തായിരിക്കും? അതിന്റെ സി വളരെ എളുപ്പമല്ലേ. 100 0 0 1 0 0 1 0 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1 0 1
Now let us see what are the common properties that C and C dash have. Now you can see that C and C dash are both are linear, linear code, isn't it? Both are linear code. Only both C and C dash are linear codes, linear. Both have, what is it, length of the code is 3, dimension is 2, seriyano? Adhe. Can you guess what is the distance? Adhe sir? Distance, distance. Adhu 1 aanu.
that is one another. So both these codes are actually 3 mm. 2 1 linear code. Am I correct? Okay. Isn't it? Yes. So, but both are different, you see. Both are different. Only mm. thing is that the second linear code is whose generator is in a standard form. Or C dash is called what? Systematic code, right? Linear code. Mm. Systematic linear code. Okay, so that is the basic difference between an or what we say, or C dash has an advantage that compared to C dash has an advantage that C dash is neat. C dash has the generator matrix of C dash is standard form. And the form one? Standard. Okay. Standard form. Standard form. Okay. So, suppose that you are given a linear code. Number block code and another variable. പറഞ്ഞോ അല്ലെ? ആ പറഞ്ഞു. എല്ലാ കോഡ് വേഴ്സും സെയിം ലെങ്ത് ആണ്. ഓക്കേ. സോ ഇഫ് സി ഈസ് ഹാ എനി ബ്ലോക്ക് കോഡ് ഓഫ് ലെങ്ത് എ, വാട്ട് വി ഹാവ് ഡൺ ഹിയർ ഈസ് വി സിംപ്ലി ഇന്റർചേഞ്ച് ദ കോളംസ് ടുഗെദർ ന്യൂ കോഡ്. ഓക്കേ. അതെ. സോ വി ഗെറ്റ് എ ന്യൂ കോഡ്. ഓക്കേ. ആ സോ ഇഫ് എനി സി ഈസ് എനി ബ്ലോക്ക് കോഡ് ഓഫ് ലെങ്ത് എ, from that C, we can always find another linear code. Okay, another linear code C dash in this fashion, whose length is n, by simply permuting a fixed number of political permutation of n, by simply doing some permutation on n digit. Okay, and we what we do is we simply rearranging every word in C in this way. നമ്മൾ ഈ വേർഡിന് പകരം ഈ വേർഡ് ഇവിടെ വെച്ച് എഴുതിയെന്നേ ഉള്ളൂ. സീറോ സീറോ വണ്ണിന് പകരം നമ്മൾ സീറോ വൺ സീറോ എഴുതി, വൺ സീറോ വണ്ണിന് പകരം വൺ വൺ സീറോ എഴുതി. ഇത് നമുക്ക് അറിഞ്ഞാൽ മതി. ഓക്കെ, ഇങ്ങനെ സിയിൽ നിന്നും മാറ്റി സീഡാഷ് എഴുതാൻ പറ്റുന്നുണ്ട് എങ്കിൽ, നമ്മൾ ഈ സിയിൽ നിന്നും മാറ്റി സീഡാഷ് എഴുതാൻ പറ്റും ബൈ സിമ്പിൾ ഇന്റർചേഞ്ച്. ഓക്കെ, പർട്ടിക്കുലർ പെർമ്യൂട്ടേഷൻ ഇന്റർചേഞ്ചിങ് എന്ന് പറയാൻ പറ്റുന്ന പെർമ്യൂട്ടേഷൻ ഓഫ് എൻ ഡിഗ്രി. ഓക്കെ, അങ്ങനെയാണ് നമ്മൾ പറയാൻ പോകുന്നത് സി ഡാഷ് ഈസ് ഗെറ്റ് ടു ബി ഈക്വലന്റ് സി എന്ന്. ഓക്കെ, സോ ഫസ്റ്റ് വൺ വാട്ട് വി ഹാവ് ഡൺ ഹിയർ ഈസ് 1 2 3 വാട്ട് വി ഹാവ് വി ഡൺ ഹിയർ ഈസ് 1 3 2 വി ഇന്റർചേഞ്ച് ദാറ്റ് ഇൻടു 1 3 2 ഹിയർ ഇറ്റ് വാസ് 1 2 3 what we have done it is 1 2 3 ke pagara 1 3 2 le ini ninnu b dash ittu 1 3 2 enna reethiyil ezhuthittanu. Okay, idine nammal equivalent ennu parayum. Ippo namakku oru karyam cheya, idu engana basically nammal adha parayunnathu, nammal idine one nokku 1 2 3 aanu, idu 1 3 2 aanu, idu 1 3 2 aanu, idu 1 2 3 aanu. Okay, code ile 1 3 2 permutation nu parayunnathu endha? This is 1 3 2, this is 1 3 2, this is 1 3 2, that is 0 1 0, this is 1 3 2, that is 1 1 0. Hello. Oh, ella cheyidha nammal vera onnum cheyidilla, nammal oru prathega reethiyilla permutation undaki endra adu ella code appu namakku kittunna endha anariyavo kittunnathu ini linear code aayirikkum, pakshe adu standard static form aavum. അവിടെ നിർബന്ധമില്ലെന്നോ? നിർബന്ധമൊന്നുമില്ല, സി ഡാഷ് ആവുന്ന നിർബന്ധമൊന്നുമില്ല, മനസ്സിലായി? പക്ഷേ നമ്മള് ജി എന്ന് പറയുന്നത് അങ്ങനെ ആക്കി മാറ്റുകയല്ലേ ചെയ്തത് ആദ്യം? സ്റ്റാൻഡേർഡ് ഫോമിലേക്ക് ആക്കുകയല്ലേ? ഇതായി പോയതാണ് പക്ഷെ എപ്പോഴും ഓൺ ദ സ്പോട്ട് ആയി വരുന്നത് നമുക്ക് ഒരു എക്സാമ്പിൾ അങ്ങ് ചെയ്ത് നോക്കിട്ട് ചെയ്യാം.
ഓക്കെ നോക്കാം. സി ഇതാണ് എൻ ഈക്വൽ ടു ഫൈവ്. ഇതാണ് അതെല്ലാം ഓക്കെ. അതിന്റെ റീ അറേഞ്ച്മെന്റ് ഓർഡർ 2, 1, 5, 4, 3 ഇതാണ് റീ അറേഞ്ച്മെന്റ് ഓർഡർ 2, 1, 4, 5 ഓക്കെ. ഇതാണ് റീ അറേഞ്ച്മെന്റിന്റെ ഓർഡർ. ഇതാണ് കോഡ് സി ഇസ് ഈക്വൽ ടു. സാർ കുറച്ചുകൂടി താഴെ എഴുതുമോ? മോളത്തെ കാണുന്നില്ല. ഇല്ലേ ഇല്ല ഏറ്റവും ഇല്ല. എൻ ഈക്വൽ ടു ഫൈവ് rearrangement is in the order 2, 1, 4, 5, 3 okay. Rearrange the digits in the order 2, 1, 4, 5, 3 so we have c equal to the okay. So this is the code. Now if from this code we have another equivalent code. It is idella varnayadona prashnam varu 00 sorry 1111. This one will work 10111 okay. Interchange it. അടുത്തത് 2 1 ഇന്റർചേഞ്ച് ചെയ്ത ആളാണ് തന്നെ 0 0 1 1 1. അടുത്തത് 2 1 4 5 3 0 0 1 1 0 0 1 0 0 okay. Now you can see that we are getting a code, but these two codes are not linear. I hope you will agree with me. Both the codes are there, but both are not linear. Linear. Okay, but this linear is not the same. This is linear. Okay. You do the permutation in some particular way. You arrange all the words in that particular way. Till we are getting, by our definition, we are getting another code which is equal to the given one. Okay. Now you take any linear code C there. Okay. Okay. So, since C has a linear code, C is a linear code, it has a generator matrix G. And if this G is a standard code, then C is a systematic code. You will agree with me. Suppose not. You have a linear code, you have a generator matrix. Okay.
വെയിറ്റ് ഞാൻ ഒന്ന് ആലോചിക്കട്ടെ. നമ്മൾ ഇതിന്റെ ഒരു ആർ ആർ ഇ എഫ് കണ്ടുപിടിക്കും. ആർ ആർ ഇ എഫ് ഓക്കെ, നമ്മൾ അതിന്റെ റെഡ്യൂസ്ഡ് റോ എക്കിലോൺ ഫോം കണ്ടുപിടിക്കും. എന്താണ് റെഡ്യൂസ്ഡ് റോ എക്കിലോൺ ഫോം? ഓക്കെ, ജിക്ക് പകരം നമ്മൾ അതിന്റെ ആർ ആർ ഇ എഫ് കണ്ടുപിടിക്കും. സ്റ്റാർട്ട് ചെയ്ത് സി എന്ന് പറയുന്ന ഒരു കോഡിൽ നിന്നാണ്. സി എന്ന് പറയുന്ന കോഡ് ലീനിയർ കോഡാണ്. സിന്റെ ജനറേറ്റർ മാട്രിക്സ് ആണ് ജി എന്ന് പറയുന്നത്. ജി ഒരു സിസ്റ്റമാറ്റിക് മാട്രിക്സ് ആകാം, സ്റ്റാൻഡേർഡ് ഫോം അല്ലാകാം, അല്ലാതാവും. ഓക്കെ, ഇനി സ്റ്റാൻഡേർഡ് ഫോമിലാണെങ്കിൽ നമ്മുടെ സി എന്ന് പറയുന്ന സിസ്റ്റമാറ്റിക് ഫോമാണ്, സിസ്റ്റമാറ്റിക് കോഡാണ് പറയാം. അതല്ല എങ്കിൽ നമ്മൾ അതിന് ജിയെ നമ്മൾ അതിന്റെ ആർ ആർ ഇ എഫിൽ കണ്ടുപിടിച്ചിട്ട് നമ്മൾ അതിനെ ഒരു സ്റ്റാൻഡേർഡ് ഫോമിലേക്ക് കൺവേർട്ട് ചെയ്യും. ജിയെ ആർ ആർ എഫ് ഫോമിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് അതിന്റെ സ്റ്റാൻഡേർഡ് ഫോമിലേക്ക് മാറ്റും. മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ, ആ സ്റ്റാൻഡേർഡ് ഫോമിലേക്ക് മാറ്റുന്നതിന് കറസ്പോണ്ട് ചെയ്ത് നമുക്ക് വേറൊരു കോഡ് കിട്ടും തീരാൻ. ഓക്കെ, ഇതിന്റെ സ്റ്റാൻഡേർഡ് ഫോമിലേക്ക് മാറ്റിയ ജിഡാഷിന് കറസ്പോണ്ട് ചെയ്ത് കിട്ടുന്നത് സിഡാഷ് ആയി. നോക്കൂ, നമ്മൾ തൊട്ട് മുന്നേ പറഞ്ഞ സിയും സിഡാഷും ഇക്വൽ എന്ന് പറയും. ഓക്കെ, സോ ഗിവൺ എ ലീനിയർ കോഡ് സി, ഓക്കെ ഗിവൺ എ ലീനിയർ കോഡ് സി, യു ക്യാൻ ഫൈൻഡ് എ ലീനിയർ കോഡ് സി ഡാഷ് ഹാവിംഗ് എ ജനറേറ്റർ മാട്രിക്സ് ഇൻ സ്റ്റാൻഡേർഡ് ഫോം വിച്ച് ഇസ് ഈക്വൽ ടു ദിസ് ഇസ് അവർ ന്യൂ തിയറം. Okay, theorem says that any linear code code C, any linear code C is equivalent to a linear code C dash having a generator matrix, having a generator matrix in standard form. Generator matrix in standard form. Okay. The proof is what I have said. So you. ഇപ്പൊ ഇപ്പൊ ഇതിന്റെയൊക്കെ തിയറവും പ്രൂഫും ഒക്കെ നന്നായിട്ട് വായിക്കും പഠിക്കും ഒക്കെ ചെയ്തോ കേട്ടോ. ഓക്കെ, നമുക്കൊരു മാട്രിക്സ് എടുക്കാം, നമുക്കൊരു മാട്രിക്സ് എടുത്ത് ചെയ്ത് നോക്കാം. ഓക്കെ, പോവാണ്. Suppose you have G. Now, what are you going to do? 0, 1, 1. So, what are you going to do? 0, 1, 1. സീറോ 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 വൺ സീറോ ഫസ്റ്റ് റോ സീറോ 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 വൺ സീറോ പിന്നെ സീറോ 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 വൺ സീറോ സീറോ വൺ വൺ സീറോ അടുത്തത് സീറോ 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 നെക്സ്റ്റ് ഈസ് ഫൈവ് കൺസിക്യൂട്ടീവ് സീറോ, ദെൻ കൺസിക്യൂട്ടീവ് ടു വൺ, ദെൻ സീറോ സീറോ, ദെൻ സിക്സ് കൺസിക്യൂട്ടീവ് സീറോ. ഓണല്ല
8 consecutive zeros followed by 1. Okay. Now let us say that this is a generator matrix. Okay, you will agree with me that this is a generator matrix because the first you see this is the leading column, left side one illa, idinte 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 left side one illa. മാത്രമല്ല എനിക്ക് തോന്നിയത് RRF തന്നെയാണ്, കാരണം ഈ ഇതിന്റെ കുറച്ച് വന്ന ഉടനെ ഇവിടെ വന്നോളൂ, ഇവിടെ വന്നോളൂ, ഇവിടെ വന്നോളൂ, ഇവിടെ വന്നോളൂ അല്ലെ. ഓക്കെ, ലീഡിംഗ് കോളങ്ങൾ ഏതൊക്കെയാ? ലീഡിംഗ് കോളം എന്ന് പറയുന്നത് രണ്ടാമത്തെ ലീഡിംഗ് കോളമാണ്, നാലാമത്തെ ലീഡിംഗ് കോളമാണ്, ആറാമത്തെ ലീഡിംഗ് കോളമാണ്, അഞ്ചാമത്തെ ലീഡിംഗ് കോളമാണ്, ആറാമത്തെ ലീഡിംഗ് കോളമാണ്, ഒമ്പതാമത്തെ ലീഡിംഗ് കോളമാണ്. Okay, so from this prepare G dash like this. Okay. Leading column ko emichu undu rano. Leading column ilekku ingottu thallu baaki ulla appartheku thallu. So leading column enna cheyyanal ഫസ്റ്റ് വണ് ഇപ്പൊ നമ്മൾ ടു വെക്കും, ശരിയല്ലേ? പിന്നെ പിന്നെ സീറോ സീറോ വൺ സീറോ സീറോ പിന്നെ സീറോ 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 വൺ സീറോ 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 വൺ. നൗ വൺ everything is pushed on right. So next is 00 00 00, then we have 1 0 0 0 0, then 0 1 0 1 0, then we have 1 1 1 0 0. Okay. So you see this. First five terms. So this can be now written as IX. IX. Can be written as IX. Okay. Now this is a matrix generator matrix G dash of a linear code, which is equal to the code generated by G. Okay, code generated by G. Okay, so I think we will do one exercise for this. Can we? So we have to do exercise, otherwise we will forget. It is find a systematic code in prime. Equivalent to the given code C. Also check that C and C dash have the same length, dimension, and distance. Okay. കണ്ടുപിടിക്കും സർ. അവിടെ ആ നാലാമത്തെ ഒന്ന് വായിക്കാനില്ല. നാലാമത്തേത് 10101. ആ 00011.
നിങ്ങൾക്ക് ഒരു മാസത്തേക്കുള്ളതോ രണ്ടു മാസത്തേക്കുള്ളതും മെസ്സേജ് വന്നിട്ടുണ്ട് മീറ്റ് ഗൂഗിളിന്. കണ്ടല്ലോ അല്ലേ? വീക്ക്ലി എന്ന് പറഞ്ഞ് സെപ്പറേറ്റ് അയച്ചതല്ലേ? അതെ അതെ അതെ. കണ്ടു കണ്ടു. നിങ്ങളെ കണക്ക് മുന്നേ എഴുതിയിട്ടുണ്ട്. നിങ്ങള് പറ നിങ്ങളെ ഒരു എക്സർസൈസ് ആയിട്ട് ചെയ്യേണ്ട ഒരു സാധനം ഹോംവർക്ക് പ്രൂവ് ദാറ്റ് ഇതിന്റെ എൻകെഡി പറഞ്ഞില്ല. എന്നും കെയും സെയിം ആയിരിക്കും അല്ലേ? അത് ഇക്വലന്റ് നമ്മൾ കണ്ടുപിടിച്ചത്. അത് ശരിയാണ്. നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഈ പ്രോബ്ലങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇതിനകത്ത് ചില ചോദ്യങ്ങളൊക്കെ പ്രോബ്ലം തന്നെ വരുമ്പോൾ നിർബന്ധം തോന്നില്ല. കാര്യം ചെറിയ ചെറിയ തീരങ്ങളുണ്ട് അല്ലേ? ചെറിയ ചെറിയ തീരങ്ങളൊക്കെ നമ്മൾ ചോദിക്കുന്നത് ഇപ്പൊ ഇത് കാണിക്കണം. പ്രൂവ് ദാറ്റ് ഈക്വൽ ആൻഡ് ലീനിയർ പ്രൂഫ്. പ്രൂവ് ദാറ്റ് ഈക്വൽ ആൻഡ് ലീനിയർ കോഡ് ആൾവേസ് ഹാവ് ദ സെയിം ലെങ്ത്. സെയിം ലെങ്ത് ഡയമെൻഷൻ ആൻഡ് ഡിസ്റ്റൻസ് പറ്റുമോ നോക്കാം. സോ ദാറ്റ് ഈക്വൽ ലീനിയർ കോഡ് ആൾവേസ് ഹാവ് ദ സെയിം ലെങ്ത് ഡയമെൻഷൻ ആൻഡ് ഡിസ്റ്റൻസ്.
ഓക്കെ. ഇനി ഇതൊന്ന് ചെയ്ത് നോക്കുക. ഇനിയിപ്പോ നമ്മുടെ ഇത് ചെയ്ത് നോക്കി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ബേസിക്കലി നമ്മുടെ ആവശ്യം അല്ലെ ആഗ്രഹം എന്ന് പറയുന്നത് ഒരു ലീനിയർ പോയിന്റ് ഡിസ്റ്റൻസ് എന്തായിരിക്കും എന്നുള്ളതാണ്. എന്താ ഒരു ലീനിയർ പോയിന്റ് ഡിസ്റ്റൻസ് എന്തായിരിക്കും എന്നാണ്. അപ്പൊ ഏതൊരു ലീനിയർ പോയിന്റ് എടുത്തു കഴിഞ്ഞാലും അതിനൊരു ജനറേറ്റർ മാട്രിക്സ് ഉണ്ടാവും, ഒരു പാരന്റിസ്റ്റിക് മാട്രിക്സ് ഉണ്ടായിരിക്കും അല്ലെ. ശരിയാണോ? ഇനി ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം, ചിലപ്പോ സി തന്നിട്ട് പാരന്റിസ്റ്റിക് മാട്രിക്സ് സി തന്നിട്ടുണ്ടാവും ജനറേറ്റർ മാട്രിക്സ് അല്ലെങ്കിൽ എന്നിട്ട് അതിന്റെ പാരിറ്റി മാട്രിക്സ് കണ്ടുപിടിക്കാൻ പറയും, അല്ലെങ്കിൽ അതിന്റെ പാരിറ്റി മാട്രിക്സ് കൊണ്ട് ഒരു ജനറേറ്റർ കണ്ടുപിടിക്കാൻ പറയും. ഇങ്ങനൊക്കെ ആയിരിക്കും ചോദ്യങ്ങൾ ചോദിക്കുക. വളരെ സീരിയസ് ആയി ശ്രദ്ധിച്ചിട്ട് പല ചോദ്യങ്ങളുണ്ട്, നമുക്ക് ആകെ മൊത്തം കൺഫ്യൂഷൻ ആവുന്ന രീതിയിലേക്ക് ഈ സാധനം ഒന്ന് കൊണ്ടുപോകണം. അപ്പൊ ഒരു സപ്പോസ് സി ബി എ ലീനിയർ കോൾ, ഓക്കെ, ആൻഡ് എച്ച് ബി പാരിറ്റിക് മാട്രിക്സ്. ഓക്കെ, സോ സി ബി എ ലീനിയർ കോൾ ആൻഡ് എച്ച് ബി പാരിറ്റിക് മാട്രിക്സ്. ഓക്കെ, വി സേ ദാറ്റ് സി ഹാസ് എ ഡിസ്റ്റൻസ് d. C has the distance d. So if and only if, this is called if and only if, any set of d minus 1 rows of h are linearly independent. Entana? Any set of d minus 1 rows of h are linearly independent. Okay, now the question has now is this okay? ഇതിനകത്ത് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഒരു പെട്ടെന്ന് നോക്കുമ്പോ ഒരു കുഴപ്പം കൂടെ ഉണ്ട്. എന്താണെന്ന് അറിയാം, നിങ്ങളൊരു എൻ ഡയമെൻഷണൽ സ്പേസ് എടുത്താൽ, ഒരു എൻ ഡയമെൻഷണൽ സ്പേസ് എടുത്താൽ, അല്ലെങ്കിൽ ഒരു എൻ ലീനിയർലി ഇൻഡിപെൻഡന്റ് സെറ്റ് എടുത്താൽ, അതിന്റെ എല്ലാ എൻ മൈനസ് 1 സബ്സെറ്റുകളും എൻ മൈനസ് 2 സബ്സെറ്റുകളും എല്ലാം ലീനിയർലി ഇൻഡിപെൻഡന്റ് ആയിരിക്കും അല്ലേ. അപ്പൊ നിങ്ങൾ ഈ ഇതിനൊരു പൂർണ്ണത ഒരു വസ്തുണ്ട്. ഇപ്പൊ ഡി മൈനസ് 1 റോസ് എന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുന്ന, നിങ്ങൾ എടുക്കുന്ന ഒരു സെറ്റിൽ ഡി മൈനസ് റോസ് ആകാം, ഡി മൈനസ് ഇപ്പം ഞാൻ ഡി മൈനസ് 1 എടുത്തു, നിങ്ങളൊരാള് ചിലപ്പോൾ ഡി മൈനസ് 2 എടുത്തു, വേറൊരാൾ ഡി മൈനസ് 3 എടുത്തു, ഇങ്ങനെ എടുത്തെടുത്ത് പോകുമ്പോൾ ഇതെല്ലാം ലീനിയർലി ഇൻഡിപെൻഡന്റ് ആണ്. അപ്പൊ ഡിസ്റ്റൻസ് മാറിക്കൊണ്ടേയിരിക്കൂലേ. ഡിസ്റ്റൻസ് ഡി ആണെന്ന് പറയണമെങ്കിൽ ഡി മൈനസ് 1 റോസ് ഓഫ് ഡി മൈനസ് 1 ആണ് എന്ന് പറയുന്നത് എങ്ങനെയാണ്? ചിലപ്പോൾ നിങ്ങൾക്ക് ഡി മൈനസ് 1 എടുത്ത് ആൾക്കാർ ഇപ്പൊ സ്നേഹയ്ക്ക് ഡി മൈനസ് 2 എടുത്ത് ലീനിയർലി ഇൻഡിപെൻഡന്റ് ആയി, നിങ്ങൾ ഉടനെ പറയാം ഡിസ്റ്റൻസ് മനസ്സിലാവണം. ഒരു മിനിറ്റ്. ഓക്കെ ഓക്കെ ഹലോ. അതായത് മാക്സിമൽ ലീനിയർലി ഇൻഡിപെൻഡന്റ് സെറ്റ് എന്ന് പറയുന്നത് ഡി മൈനസ് 1 ആവണം എന്ന് പറഞ്ഞാൽ ശരിയാവില്ല അല്ല. ഇതിൽ എനി സെറ്റ് ഓഫ് ഡി മൈനസ് 1 എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്? ആ എനി സെറ്റ് ഓഫ് ഡി മൈനസ് 1 റോസ് എന്നാ പറഞ്ഞിരിക്കുന്നത്. സപ്പോസ് ഏഹ് അല്ലെ, ഞാൻ തന്നെ ഡി മൈനസ് 2 എലമെന്റ് ഉള്ള എടുത്തു വിചാരിക്കാം, ഈ ഡി മൈനസ് 1 റോസ് എടുത്തു, അതിന്റെ എനി സെറ്റ് ഓഫ് ഡി മൈനസ് 1 റോസ് ആർ ലീനിയർലി ഇൻഡിപെൻഡന്റ് എന്ന് പറയുമ്പോൾ അർത്ഥം എന്താ? അതിനർത്ഥം ഡി മൈനസ് 2 ഇൻഡിപെൻഡന്റ് ആണ്.
ആ ഡി മൈനസ് ടു റോസ് എടുത്താൽ ലീനിയർലി ഇൻഡിപെൻഡന്റ് ആണ്, ഡി മൈനസ് ത്രീ റോസ് എടുത്താൽ ലീനിയർലി ഇൻഡിപെൻഡന്റ് ആണ്. നിങ്ങളെ നിങ്ങൾക്ക് ഉടനെ പറയാൻ പറ്റും ഡി മൈനസ് വണ്ണിന് പറയാൻ നിങ്ങൾ ഡി മൈനസ് ടു എടുത്തു, അപ്പൊ അത് ഡിഫറൻസ് ചെയ്യാന്ന് പറയാൻ പറ്റത്തില്ല. പറയുന്ന അനുസരിച്ച് എല്ലാ ഡി മൈനസ് ടു റോസും ലിനിയർലി ഇൻഡിപെൻഡന്റ് ആണ്, ഉടനെ ഡിസ്റ്റൻസ് ഡി മൈനസ് വൺ ആണെന്ന് പറയാൻ പറ്റത്തില്ലെന്നാ ഞാൻ പറഞ്ഞു, മനസ്സിലായില്ലേ? അപ്പം അതിന് വേണ്ട എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഓക്കെ, അപ്പൊ ഏതോ ഒരു എന്താ പറയാ ഒരു സെറ്റ് ഓഫ് ഡീറോ അറ്റ്ലീസ്റ്റ് അങ്ങനെയാണെങ്കിൽ ഡി മൈനസ് വൺ ആവണമെങ്കിൽ ഏതോ, അപ്പൊ ശ്രദ്ധിക്കണം നിങ്ങൾ എടുക്കുന്ന, അപ്പൊ ഇറ്റ് ഈസ് Now it is difficult now. What is difficult? Difficulty there. First of all, you have to show that every d minus 1 row is linearly independent. Secondly, you have to show that there is a set of d rows which is linearly dependent. Okay. Suppose that. Now let us see, V is a word, isn't it? Now VH means, let us see VH, what is VH? VH means, it is nothing but linear combination of WT of V rows of H, ശരിയാണോ? ഏതൊരു VH എടുത്തു കഴിഞ്ഞാലും വി എച്ച് എന്ന് പറയുന്നത്, എച്ച് ഒരു പാരസൈറ്റ് ഡിസ്റ്റൻസ് മാട്രിക്സ് ആണ്, വി എച്ച് എന്ന് പറയുന്നത് ഇത്രയും റോസിന്റെ ഒരു ലീനിയർ കോമ്പിനേഷൻ ആണ് എക്സാക്ട്ലി ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, ശരിയല്ലേ? സോ ഈ വി ഈസ് ഇൻ സി ആണെങ്കിൽ W2 of V equal to D ആയ W weight of V D ആയ since VH equal to 0 ആണ് പാരസിറ്റിക് മാട്രിക്സ് ആയതുകൊണ്ട് സം D റോസ ലീനിയർ ഡിപെൻഡന്റ്. നിങ്ങൾ ആലോചിച്ചാൽ മതി, ഈ പറയുന്ന ആർഗ്യുമെന്റ് നമുക്ക് വേണ്ടത് സിയിലെ ഒരു ഡിസ്റ്റൻസിനെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. ഓക്കെ, വി എന്ന് പറയുന്ന ഒരു കോഡ് വേണമെന്ന് വിചാരിക്കാം, വി ഒരു കോഡ് വേണം, വി സിയിലെ മെമ്പർ ആണ്, എച്ച് പാരസൈറ്റിക് മാട്രിക്സ് ആയതുകൊണ്ട് വി എച്ച് 0 ആയിരിക്കും, ശരിയല്ലേ? ആ വി എച്ച് 0 ആയിരിക്കും, പക്ഷേ സിയുടെ ഡിസ്റ്റൻസ് ഡി ആയതുകൊണ്ട്, എന്താ പറയാ, സിയുടെ ഡിസ്റ്റൻസ് ഡി ആയതുകൊണ്ട് വെയിറ്റ് ഓഫ് ഡി എന്ന് പറയുന്നത്, അല്ല വെയിറ്റ് ഓഫ് വി എന്ന് പറയുന്നത് ഡി ആണ്, വി ആയിരിക്കാം ഡിസ്റ്റൻസ്. വി ഈസ് ഇൻ സി ആവുകയും വെയിറ്റ് ഓഫ് വി ഡി ആവുകയും ചെയ്താൽ നമുക്കറിയാം വി ഓഫ് എച്ച് 0 ആയതുകൊണ്ട് എന്താ സംഭവം, വി ഓഫ് എച്ച് 0 ആണ്, എല്ലാ വി ഇൻ സി, ബിക്കോസ് എച്ച് ഇസ് എ പാരിറ്റി ചെക്ക് മാട്രിക്സ്. ആയതുകൊണ്ടും വി ഓഫ് എച്ച് 0 ആയതുകൊണ്ടും നമുക്ക് പറയാനുള്ള വി ഓഫ് എച്ച് 0 എന്ന് പറഞ്ഞാൽ എന്താ, ലീനിയർ കോമ്പിനേഷൻ ഓഫ് വെയിറ്റ് ഓഫ് ലീനിയർ കോമ്പിനേഷൻ ആണ്, അത് 0 ആണ്. ഓക്കെ, ഇനി തിരിച്ച്
നമ്മൾ വീനിൽ ഒരു നിങ്ങൾ ഇതിന്റെ പ്രൂഫ് ഒന്ന് എഴുതാൻ പറ്റുമോ നോക്ക്. ദെൻ വി വിൽ കണ്ടിന്യൂ. ഓക്കെ, നമ്മൾ ലെറ്റ് സീ വി ഹാവ് വി വിൽ ഡു വൺ മോർ പ്രോബ്ലം ആൻഡ് വി വിൽ ഐ തിങ്ക് വി വിൽ ഫൈൻഡ് എ സൊല്യൂഷൻ. Suppose CB a linear code with a parametric check matrix H is equal to 1 1 0 0 1 1 1 0 0 0 1 0 0 0 1. Okay. Now, what will be the distance of C? Unnoku. ഹലോ ഹലോ നോക്കുകയാണ് ഫസ്റ്റ് റോ ഒന്ന് പറഞ്ഞു. ഫസ്റ്റ് റോ എന്റെ സ്ക്രീനിൽ കാണുന്നു. അഞ്ച് റോയിലേ ഉള്ളൂ. അഞ്ച് റോയേ ഉള്ളൂ. ഓക്കെ, ബാക്കി വന്ന് അതെ 110 പിന്നെ 011 പിന്നെ 100 പിന്നെ 010 പിന്നെ 00. ത്രീ ആണോ സാർ? ത്രീ ആണോ ഡിസ്റ്റൻസ്? ഏത് രണ്ട് കോമ്പിനേഷൻ എടുത്ത് നോക്കിയപ്പോഴും ലീനിയർലി ഇൻഡിപെൻഡന്റ് ആണ് കിട്ടി. പിന്നെ ഒരു മൂന്നെണ്ണം കണ്ടുപിടിക്കാൻ പറ്റി അവര് ഡിപെൻഡന്റ് ആയിട്ട്. ഏതൊക്കെ റോയാ? വണ്ണും ത്രീയും ഫോറും. ഓക്കെ, വണ്ണും ത്രീയും ഫോറും കൂടെ ആഡ് ചെയ്തപ്പോൾ 110 + 100 + 0 0 അത് സീറോ ആണ് അല്ലേ? ശരിയാ.
എല്ലാ ടു എലമെന്റ് റോസും ലീനിയർലി ഡിപെൻഡന്റ് ഇൻഡിപെൻഡന്റ് ഇൻഡിപെൻഡന്റ് ആയി. അതെ ആണോ? രണ്ടും ആളുകളെ സീറോ കിട്ടുന്നില്ല, ശരിയാണ്. സോ എച്ച് ഇതിന്റെ സിയുടെ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് 3. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? അടുത്ത ക്ലാസ് എത്ര മണിക്ക? 11:30. ഓക്കെ, അപ്പൊ എനിക്ക് തോന്നുന്നു നമുക്ക് നിർത്താൻ തോന്നുന്നു അല്ലേ, 1 മണിക്കൂറാവുന്നു. അപ്പൊ അടുത്ത ക്ലാസ്സിൽ വരുമ്പോ ഇതൊക്കെ ചെയ്ത് നോക്കിയിട്ട് വരും. മൺഡേ ക്ലാസ്, മൺഡേ അല്ലേ, ഇത് ഫ്രൈഡേ അല്ലേ? അതെ.